Hello friends, welcome back to my channel. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഞാൻ കൊടുക്കുന്ന കുറച്ച് മെഡിസിനും അതുപോലെ ഹാൻഡ് ഫീഡിംഗ് ഫോറമിലൊക്കെ നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഞാൻ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഇതിനെക്കുറിച്ചിട്ട്. അപ്പോൾ ആ വീഡിയോയിൽ ഉൾപ്പെടുത്താത്ത കുറച്ച് മെഡിസിൻസ് ആണ് ഇന്ന് ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ വീഡിയോയിൽ പരിചയപ്പെടുത്താൻ പോകുന്നത് ആൽബോമർ ആണ്. ഇത് ഡീവോമിങ്ങിനുള്ള മെഡിസിനാണ്. അപ്പോൾ ഇത് നമ്മൾ 1 ലിറ്റർ വാട്ടറിൽ 1 ml ആണ് കൊടുക്കേണ്ടത്. ഇതുപോലത്തെ നമ്മൾ വെള്ളത്തിലൊക്കെ മെഡിസിൻ കൊടുക്കുമ്പോൾ ബേർഡ് അതിൻ്റെ സ്മെല്ല് കൊണ്ട് ചില ബേർഡ് കുടിക്കാണ്ട് നിൽക്കും വെള്ളം. അപ്പോൾ അതിന് നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ തലേദിവസം രാത്രി തന്നെ വെള്ളമൊക്കെ എടുത്ത് മാറ്റുക. എന്നിട്ട് രാവിലെ നമ്മൾ പുതിയ വെള്ളം വെച്ച് കൊടുക്കുമ്പോൾ അതിൽ ഇതുപോലെ മെഡിസിൻ കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ ബേർഡ് പെട്ടെന്ന് തന്നെ വെള്ളം കുടിക്കും. അതുപോലെ തന്നെ നമ്മളത് നോക്കുകയും വേണം, എല്ലാ ബേർഡും കുടിച്ചോ എന്ന് നോക്കി ഉറപ്പ് വരുത്തണം. ഒരു 3 മണിക്കൂറിനുള്ളിൽ തന്നെ ഈ വെള്ളം എടുത്ത് മാറ്റുകയും വേണം. മുന്നേ കൊടുത്തുകൊണ്ടിരുന്നത് എൻഡോബാൻ എന്ന് പറയുന്ന ഈ മരുന്നാണ്. ഇത് ഡ്രോപ്പറിൽ 1 ഡ്രോപ്പാണ് ബേർഡിന് കൊടുക്കാറുള്ളത്. ഇപ്പോൾ ഞാൻ കൊടുക്കുന്നത് ആൽബോമറാണ്. ഇത് 1 ലിറ്റർ വെള്ളത്തിൽ 1 ml ആയിട്ട് കൊടുക്കും, കുടിക്കുന്ന വെള്ളത്തിൽ. അതുപോലെ രണ്ടിൻ്റെയും കണ്ടൻറ്റൊക്കെ സെയിം തന്നെയാണ്. എങ്ങനെയാണ് ബേർഡിന് വേംസ് ഉണ്ടാകുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങളെ കേജിൽ ബേർഡ് തന്നെ ബേർഡിൻ്റെ കാസ്റ്റൊക്കെ കഴിക്കുമ്പോഴും വേംസ് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അതുപോലെ നിങ്ങളിപ്പോൾ പുറത്തുനിന്ന് കൊണ്ടുവന്ന ബേർഡാണെങ്കിൽ അതിൻ്റെ കാഷ്ടം ഇതുപോലെ കേജിൻ്റെ അടിഭാഗത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ ബേർഡ് അത് കഴിച്ചാലും വേമുണ്ടാവും. അതുപോലെ തന്നെ ഏവിയറൊക്കെ ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ ഏവിയറയുടെ അടിഭാഗത്ത് മണലാണ് ഇട്ടിട്ടുണ്ടാവുക അധികമാളും. അപ്പോൾ ആ മണൽ സ്ഥിരം കഴിക്കാൻ ചാൻസ് ഉണ്ട് ബേർഡ്. അതിൽ നിന്നും ഇതുപോലെ ചെറിയ വേംസിൻ്റെ മുട്ടകളൊക്കെ കഴിക്കും. അങ്ങനെയും വേമ് വരാം. അപ്പോൾ നമ്മൾ ഏവിയറിയിലൊക്കെ ഉപയോഗിക്കുന്നതാണെങ്കിൽ 6 മാസത്തിലൊരിക്കൽ ഡീവോം എന്തായാലും ചെയ്യണം. അപ്പോൾ നമ്മൾ സാധാ കൂടുതലൊക്കെ വളർത്തുന്നതായതുകൊണ്ട് ഞാനൊക്കെ 1 വർഷത്തിൽ 1 പ്രാവശ്യം, അതായത് വർഷത്തിൽ 1 പ്രാവശ്യം അങ്ങനെ ചെയ്യാറുള്ളൂ. നാളെയുടെ ലിവ് 52 എന്ന് പറയുന്ന സിറപ്പാണ്. ഇത് ലിവർ ഡിസീസൊക്കെ റെഡിയാകാൻ വേണ്ടിയിട്ടാണ് ബേർഡിൻ്റെ. അപ്പോൾ നമ്മൾ മനുഷ്യന്മാരെ പോലെ തന്നെ ബേർഡിനും എല്ലാ പെറ്റ്സിനും ലിവറിനും അസുഖങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അതൊക്കെ റെഡിയാകാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ടോണിക്ക് കൊടുക്കാം, അതായത് ഈ സിറപ്പ്. പിന്നെ ഇത് കൊടുക്കേണ്ടത് 1 ലിറ്റർ വെള്ളത്തിൽ 1 ml കൊടുക്കാം. അപ്പോൾ ഞാൻ ഡീവോം ചെയ്യുന്ന കാണിച്ചു തരാം. ആൽബോമർ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഏത് സിറപ്പായാലും കൊടുക്കുമ്പോൾ എടുത്താൽ തന്നെ ആദ്യം നന്നായിട്ട് ഷെയ്ക്ക് ചെയ്യണം. ഒരു വെള്ള കളറിലാണ് വരുന്നത്. ബേർഡിന് ഇതുപോലുള്ള മെഡിസിനൊക്കെ കൊടുക്കുമ്പോൾ, അതായത് വെള്ളത്തിൽ മിക്സ് ചെയ്തൊക്കെ കൊടുക്കുമ്പോൾ ബേർഡ് കുടിക്കാൻ ചാൻസ് ഇല്ല. കാരണം ഇത് ഭയങ്കര സ്മെല്ലായിരിക്കും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ തലേദിവസം രാത്രി തന്നെ ബേർഡിൻ്റെ കേജിലുള്ള വെള്ളമൊക്കെ എടുത്ത് മാറ്റണം. എന്നിട്ട് നമ്മൾ രാവിലെ ഫുഡ് സ്ഥിരം കൊടുക്കുന്നതിനേക്കാളും കുറച്ച് 1 മണിക്കൂർ ലേറ്റായിട്ട് കൊടുക്കുക വെള്ളമൊക്കെ. ബേർഡ് കുറച്ച് വെയിറ്റ് ചെയ്ത് നിന്നിട്ട് വേണം, അതാകുമ്പോൾ പെട്ടെന്ന് തന്നെ ബേർഡ് വെള്ളം വന്ന് കുടിക്കും. അല്ല, ഞാനിതൊക്കെ പരീക്ഷിച്ചത്. അതായത് നോർമൽ ടൈം ബേർഡ് കൊടുത്താൽ ബേർഡ് കുടിക്കാണ്ട് ഇങ്ങനെ വന്ന് നോക്കി വെള്ളം സ്മെല്ല് ചെയ്ത് കുടിക്കാണ്ട് നിന്ന ബേർഡൊക്കെ ഉണ്ട്, ഞാൻ നോക്കിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എല്ലാ ബേർഡും കുടിച്ചെന്ന് ഉറപ്പ് വരുത്താൻ വേണം. ഇതുപോലെ കുറച്ച് ലേറ്റ് ആക്കിയിട്ട് കൊടുക്കുക വെള്ളം. അപ്പോൾ അതിന് നല്ലോണം ദാഹിച്ചാൽ അതിങ്ങനെ ബേർഡിൻ്റെ വെള്ളത്തിൻ്റെ സ്മെല്ലൊന്നും നോക്കാൻ നിൽക്കില്ല, പെട്ടെന്ന് വന്ന് കുടിക്കും. പിന്നെ വേറൊരു മരുന്ന് പരിചയപ്പെടുത്തുന്ന ഒരു സിറപ്പാണ്, നിയോപെപ്റ്റൈൻ എന്ന് പറയുന്ന സിറപ്പാണ്. അപ്പോൾ ഇത് കൊടുക്കുന്നത് ഡൈജഷന് വേണ്ടിയിട്ടാണ്, പെട്ടെന്ന് ഡൈജഷൻ നടക്കും. അപ്പോൾ നമ്മൾ ഈ ഹാൻഡ് ഫീഡൊക്കെ ചെയ്യുന്ന കുഞ്ഞുങ്ങൾക്ക് ചിലപ്പോൾ ഹാൻഡ് ഫീഡ് ത്രോട്ട് ഇതുപോലെ നിറഞ്ഞിരിക്കും. അതായത് ദഹനം നടക്കാതെ വയറൊക്കെ സ്റ്റക്ക് വന്നിട്ട് ചിലത് ചത്തുപോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കുഞ്ഞിനെ നമ്മൾ ഹാൻഡ് ഫീഡ് ഫോർമുല കൊടുക്കുമ്പോൾ തന്നെ അതിൻ്റെ കൂടെ ഒരു 2-3 തുള്ളി നിയോപെപ്റ്റൈൻ എന്ന് പറയുന്നൊരു സിറപ്പുണ്ട്. അത് ഒറ്റിച്ചു കൊടുത്താൽ, അതായത് ഡ്രോപ്പ് ചെയ്ത് കൊടുത്താൽ പെട്ടെന്ന് ദഹനം നടക്കും. ബേർഡ്സിന് പലതരം കൺരോഗങ്ങൾ വരാറുണ്ട്, ഐ ഇൻഫെക്ഷൻസ് ഒക്കെ. അപ്പോൾ ഇതിന് കൊടുക്കേണ്ട ഒരു തുള്ളി മരുന്നെന്ന് പറയുന്നത്
ഐ ഡ്രോപ്പർ ഉണ്ട്, അതായത് സിപ്ലയുടെ സിപ്ലോക്സ് ഡി ആണ്. അപ്പോൾ നമുക്കിത് ഒരു ഡ്രോപ്പ് ഉരിച്ച് കൊടുക്കാം. ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള കണ്ണിൽ ഒരു ഡ്രോപ്പ് ഉരിച്ച് കൊടുത്താൽ മതി, പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. കണ്ണ് ഇതുപോലെ നീര് വന്നത്, ഒരു ചുവന്ന് തടിച്ചിരിക്കുക, പെപ്പം കണ്ണ് കൂട്ടിയിരിക്കുക, അങ്ങനെയൊക്കെ ചില പ്രശ്നങ്ങൾ കാണിക്കാറുണ്ട് ചില വീടിന്. അതുപോലെ കുറേ പേര് എന്നോട് ചോദിക്കാറുണ്ട് നിങ്ങളെന്തിനാണ് സെർലാക്ക് കൊടുക്കുന്നതെന്ന്. അപ്പോൾ ഞാൻ സെർലാക്ക് മാത്രമല്ല കൊടുക്കാറുള്ളത്, ഞാൻ പണ്ട് മുതലേ കൊടുക്കുന്നത് ഇതുപോലെ പെറ്റ്സ് ലൈഫിൻ്റെ ഹാൻഡ് ഫീഡിങ് ഫോർമുലയാണ്. ഇത് പണ്ടൊക്കെ ഉള്ള ഈ കവറിലാണ് വരുന്നത്, ബ്ലാക്ക് കളറായിട്ട് വരുന്നത്, ബ്ലാക്കും ഗ്രീനും വരുന്നത്. ഇപ്പോഴൊക്കെ ഇതുപോലെയാണ് വൈറ്റും ഗ്രീനായിട്ട് വരുന്നത്. അപ്പോൾ ഇപ്പോൾ റേറ്റ് വരുന്നത് 1/2 കിലോന് ഏകദേശം 350 രൂപയെ വരുന്നുള്ളൂ. 1/4 കിലോന് ഏകദേശം 230 രൂപ, 250 രൂപ ആ റേഞ്ചിലാണ് വരുന്നത്. അപ്പോൾ പണ്ട് ഞാൻ ഈ സെർലാക്കിൻ്റെ വീഡിയോ ചെയ്യുന്ന ടൈമൊക്കെ 450 രൂപ കൊടുത്തിട്ടാണ് ഈ 1/2 കിലോയുടെ പാക്കറ്റ് വാങ്ങിയത്. അപ്പോൾ ഞാൻ അന്നേരം വാങ്ങി ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഒരുപാട് പേര് എന്നെ കോൺടാക്ട് ചെയ്യാറുണ്ട്. അതായത് ഇപ്പോൾ ഒരു കിളീനെ മാത്രം എടുത്തിട്ടുണ്ട്, ഒരു ചിക്കനെ മാത്രം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ 450 രൂപ കൊടുത്തിട്ട് ഹാൻഡ് ഫീഡിങ് ഫോർമുല വാങ്ങി അത് വേസ്റ്റ് അല്ലേ, സെർലാക്ക് കൊടുത്ത് നോക്കിക്കോട്ടെ, അങ്ങനെയൊക്കെ ഉള്ള അഭിപ്രായത്തിനാണ് ഞാൻ സെർലാക്ക് പരീക്ഷിക്കാൻ തന്നെ കാരണം. ഇപ്പോൾ ഞാൻ ആരോട് സെർലാക്ക് കൊടുക്കാൻ പറയാറില്ല, കാരണം റേറ്റ് ഇപ്പോൾ സെയിം തന്നെ ഏകദേശം വരുന്നത്, ചെറിയ വ്യത്യാസമേ ഉള്ളൂ, 50 രൂപയുടെ വ്യത്യാസമേ വരുന്നുള്ളൂ സെർലാക്കും പെറ്റ്സ് ലൈഫും തമ്മിൽ. അപ്പോൾ ആരും കൊടുത്ത് പരീക്ഷിക്കൊന്നും വേണ്ട, കൊടുത്താൽ കുഴപ്പമൊന്നുമില്ല. 150 രൂപ സെർലാക്കിന് വരുന്നുണ്ടെങ്കിൽ ഏകദേശം 230 രൂപ ആ റേഞ്ചിൽ നമുക്ക് പെറ്റ്സ് ലൈഫിൻ്റെ ഹാൻഡ് ഫീഡിങ് ഫോർമുല കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ കാണിക്കാൻ പോകുന്നത്, ഞാൻ ഫസ്റ്റ് വീഡിയോയിൽ ഞാൻ 2 കോക്ടെയിലിന് ലുട്ടിനോ 6ന് ഹാൻഡ് ഫീഡ് ചെയ്യുന്നുണ്ടായിരുന്നു സെർലാക്ക്. ആ വീഡിയോയിൽ ഒരാളാണിത്, മെയിലാണ്, ഏകദേശം 3 വയസ്സോളായി. അതുപോലെ മറ്റേ കാണിച്ചു തരാം, ഇവനും 3 വയസ്സായി. ഇവർ 2 പേരെയും ഞാൻ ടേം ചെയ്താണ്, നന്നായിട്ട് ഇണങ്ങിയതാണ്. എന്നെ കണ്ടാൽ എവിടെ നിന്ന് കണ്ടാലും ഇവർ ഓടി വരും 2 പേരും. ഇവരെ സെർലാക്ക് മാത്രം കൊടുത്ത് വളർത്തിയതാണ്, വെറുതെ ഒന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്, ഒരു കുഴപ്പമുണ്ടായിട്ടില്ല. ഞാൻ ഒരുപാട് 6നെ ഇറക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്, ഹാൻഡ് ഫീഡിങ് ഫോർമുല കൊടുത്തതുകൊണ്ട് സെർലാക്ക് കൊടുത്തതുകൊണ്ട്. ഇതിൽ 2ലും എനിക്ക് കുഴപ്പമൊന്നും തോന്നിയിട്ടില്ല. ഇതിപ്പോൾ 1.5 വയസ്സായ സിനിമോണാണ്, കോക്ടെയിൽ ഫീമെയിലാണ്. ഇത്രയും ഞാൻ സെർലാക്ക് മാത്രം ഹാൻഡ് ഫീഡ് ചെയ്യുന്നതായിട്ട് ഞാൻ ലാസ്റ്റ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം കോക്ടെയിലിനെ കുറിച്ചിട്ടുള്ള ഒരു കെയറിങ് ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് ഞാൻ ഈ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.